നമസ്കാരം. കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള നരകത്തിലേക്ക് വി എസ് തള്ളിയ കെ എം മാണിയെ വിശുദ്ധനാക്കി പിണറായി വിജയൻ. ശിവൻകുട്ടിയുടെ ശിവതാണ്ഡവത്തിലൂടെ ബജറ്റ് വിൽപ്പനക്കാരനാക്കി മാണിയെ നാണം കെടുത്തിയ കോടിയേരിയും കൂട്ടരും കോട്ടയത്ത് കൂട്ടുകച്ചവടക്കാരായി. ബജറ്റ് അവതരിപ്പിക്കാൻ മാണിയെ ആനയിച്ചു കൊണ്ടുവന്ന കോൺഗ്രസ് പാർട്ടിയിലെ പല എം എൽ എമാരും പിന്നീട് സഭ കാണാഞ്ഞത് മാണിക്ക് നൽകിയ മധുര ലഡുവിൻ്റെ കൈപ്പറിഞ്ഞതുകൊണ്ടാണ്. എന്നിട്ടും ഒറ്റുകാരനായി കെ എം മാണിയെന്ന കുശാഗ്ര ബുദ്ധിക്കാരൻ, അതും ഒരു ബജറ്റ് സമ്മേളനത്തിൽ തന്നെ. പാലം വലിക്കുന്നതെങ്ങനെയെന്ന് പാലായിൽ നിന്ന് പഠിക്കണം. അച്ഛനും അച്ഛൻ്റെ മകനും കൂടി കോട്ടയത്ത് നിർമ്മിച്ചത് ഒരു ബെയ്ലി പാലം. ഇനിയാണ് പാമ്പൻ പാലത്തിൻ്റെ കരുത്തുള്ള പാലം പാലായിൽ നിന്ന് പണി തുടങ്ങാനിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ആലയിലാകും പാലം ഉറപ്പിച്ചു നിർത്തുന്ന പടുകൂറ്റൻ തൂണിൻ്റെ പണി നടക്കാൻ പോകുന്നത്. ജോസ് മോനെയും കൊണ്ട് രണ്ടില ചിഹ്നം വെച്ച ആദ്യത്തെ വണ്ടി ഓടുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. മാണി ഗ്രൂപ്പിൽ മുറുമുറുപ്പില്ലാതെ മറുകണ്ഠം ചാട്ടം സുഗമമാകുമോ എന്നതും ട്രയൽ റൺ ആകുമ്പോഴേക്കും അറിയാനാകും. ഇടതുകൂടാരത്തിലേക്ക് ഇരുട്ടുനോക്കി ചാടാമെന്ന അടവുമായി വന്നാൽ പുറപ്പുഴക്കാരൻ പി ജെ ജോസഫ് പറപ്പിക്കുമോ എന്നതും അന്നറിയാം. ആരെയും ചാരേണ്ടെന്നാണ് ചരൽക്കുന്ന് പ്രമേയം. ആ ചരൽക്കുന്നിനെ മറന്ന് ചാരപ്പണി കാട്ടിയാൽ ചരലുകൊണ്ടുള്ള ഏറാകും മാണിക്കേൽക്കേണ്ടി വരിക. അതുകൊണ്ട് കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ പകിടകളിക്ക് പരുവപ്പെടാൻ പോകുന്ന രാഷ്ട്രീയത്തിൻ്റെ പകയും പരിഭാഗവുമുണ്ട്. മാണിക്കെതിരെ തുമ്മാത്ത ഉമ്മൻചാണ്ടി പോലും രാഷ്ട്രീയ വഞ്ചനയെന്ന കടുത്ത വാക്ക് വീക്കിയതും അതുകൊണ്ട് തന്നെ. മാണി പണിഞ്ഞത് ഉമ്മൻചാണ്ടിക്കിട്ട് തന്നെയാണ്. സ്വന്തം തട്ടകത്തിൽ താൻ ഉറപ്പിച്ചു നിർത്തിയിരുന്ന കെ എം മാണിയാണ് ഉമ്മൻചാണ്ടിയുടെ കൈപ്പത്തിയെ കുത്തിമുറിവേൽപ്പിക്കാൻ അരിവാളെടുത്തത്. അതു മറക്കില്ല പുതുപ്പള്ളിയുടെ പുത്രൻ. ബജറ്റ് കള്ളനെന്നും പണം എണ്ണുന്ന യന്ത്രമുള്ളവനെന്നും തൊള്ള തുറന്ന സി പി എം പാലായെ വലയിലാക്കാൻ പറഞ്ഞതെല്ലാം വിഴുങ്ങിയാലും ദഹിക്കാതെ കിടക്കും വി എസിനും സി പി ഐക്കും. അതുകൊണ്ട് രണ്ടിലയിട്ടുണ്ണാനിരിക്കുന്നവരുടെ അന്നം മുടക്കുമോ ആഭ്യന്തര കലഹമെന്ന സംശയമുയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കണ്ടത് കെ എം മാണിയുടെ കുതിര കച്ചവടമോ? 2. കോൺഗ്രസ് വ്രണപ്പെടുത്തിയെന്ന മാണിയുടെ വിശദീകരണം നെറികേട് കാട്ടിയതിന് നീതീകരണമാകുമോ? 3. കെ എം മാണി കളം മാറ്റി ചവിട്ടിയത് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ കനത്ത പ്രഹരമോ? 4. ബജറ്റ് കളനെന്ന് കൊമ്പ് വിളിച്ച സി പി എം മാണിയുടെ പിന്നണി പാടുന്നത് രാഷ്ട്രീയ കാപട്യമോ? 5. മാണിയെ മുന്നിൽ നിർത്തി കളിച്ചത് ജോസ് കെ മാണിയുടെ കൗശലമോ? 6. ഇടതുമുന്നണിയിലേക്ക് കെ എം മാണി അടുത്താൽ അടുത്ത പിളർപ്പ് അനിവാര്യമാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. കൂടാരം മാറുന്നോ കെ എം മാണി എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ, കോട്ടയം ഡി സി സി പ്രസിഡന്റ് ജോഷി ഫിലിപ്പ്, സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി എൻ അനിരുദ്ധൻ എന്നിവർ, കേരള കോൺഗ്രസ് എം നേതാക്കളായ സജി മഞ്ഞക്കടമ്പൻ, ജോസഫ് എം പുതുശ്ശേരി എന്നിവർ ടെലിഫോണിലും ഈ ചർച്ചയിൽ പങ്കുചേരും. We'll be right back.